ഹലോ എവ്രി വൺ. ഇന്ന് നമ്മളിവിടെ അൺബോക്സ് ചെയ്യുന്നത് റെഡ്മി നോട്ട് സീരീസിലെ ഏറ്റവും പുതിയ മോഡലായ റെഡ്മി നോട്ട് 12 പ്രോ ആണ്. റെഡ്മി നോട്ട് സീരീസ് പുതിയ 3 മോഡലുകളാണ് പുറത്തിറക്കിയത്. റെഡ്മി നോട്ട് 12, അതുപോലെ നോട്ട് 12 പ്രോ, അതുപോലെ നോട്ട് 12 പ്രോ പ്ലസ്. ഇതിൽ നമ്മുടെ കയ്യിലിരിക്കുന്നത് നോട്ട് 12 പ്രോ ആണ്. ഇതിൻ്റെ 6GB 128GB വരുന്ന വേരിയൻ്റാണ് നമ്മളിന്നിവിടെ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് പോകാം. മറ്റു മോഡലുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ബ്ലാക്ക് പാക്കേജിങ്ങിലാണ് നമ്മുടെ നോട്ട് 12 പ്രോ വന്നിട്ടുള്ളത്. നമുക്ക് ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇതിൻ്റെ പുറകുവശത്ത് എഴുതിയിട്ടുണ്ട്. 50MP വരുന്ന OIS സപ്പോർട്ട് ചെയ്യുന്ന ബാക്ക് ക്യാമറയാണ്. അതുപോലെ 16MP വരുന്ന ഫ്രണ്ട് ക്യാമറയുണ്ട്. ഡോൾബി അറ്റ്മോസ്, 120Hz സപ്പോർട്ട് ചെയ്യുന്ന ഡിസ്പ്ലേ, ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഫോണിൻ്റെ കൂടെ വരുന്നുണ്ട്. 5G റെഡി ആയിട്ടുള്ള ഫോൺ തന്നെയാണ്. 67 വാട്ട്സിൻ്റെ ടർബോ ചാർജർ വിത്ത് 5000 mAhൻ്റെ ബാറ്ററി ഇൻബിൽറ്റ് ആണ്. IP53 റേറ്റിംഗ് കൂടെ ഈ ഫോണിൽ വരുന്നുണ്ട്. 6GB 128GB വേരിയൻ്റാണ് നമ്മുടെ കൈവശം ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒട്ടും താമസിയാതെ തന്നെ അൺബോക്സ് ചെയ്യാം. അതിന് മുന്നേ തന്നെ നമുക്കിത് കാണാം. ഇവിടെ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൂടെ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്കിത് എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫോണ് നേരെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഒരു ചെറിയ ബോക്സ് കാണാം. ഈ ബോക്സിലായിരിക്കും നമ്മുടെ മിക്കവാറും ഫോണിൻ്റെ എല്ലാ പേപ്പർ കാര്യങ്ങളും ഉണ്ടായിരിക്കുക. ആദ്യം തന്നെ നമുക്ക് സിം ഇജക്ടർ ടൂൾ കിട്ടിയിട്ടുണ്ട്. തൊട്ട് താഴെ അതിൻ്റെ വാറണ്ടി കാർഡ് മറ്റ് പേപ്പേഴ്സും ഉണ്ട്. പിന്നെ നമുക്കൊരു സിലിക്കോൺ ടൈപ്പ് സാധാരണ ഫോണിൻ്റെ കൂടെ കൊടുക്കുന്ന പോലെയുള്ളൊരു ജെൽ പൗച്ച് കൂടെയുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരമായിട്ടുള്ള നമ്മുടെ ഫോൺ നമുക്കൊന്ന് കയ്യിലെടുക്കാം. നമ്മുടെ ഫോൺ ഇതാണ്. നമുക്കതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. സ്റ്റാർഡസ്റ്റ് പർപ്പിൾ എന്നൊരു പുതിയ മോഡൽ കളറാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ബാക്ക് കാണുമ്പോൾ തന്നെ കാണാം, വളരെ നല്ല ഭംഗിയുള്ളൊരു മെറ്റാലിക് ഷെയ്ഡോട് കൂടിയാണ് ഇതിൻ്റെ ബാക്ക് വന്നിട്ടുള്ളത്. പുറകിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് കാണാം. തൊട്ട് താഴെ LED ഫ്ലാഷ് കാണാം. 50MP മെഗാപിക്സൽ എന്ന ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പക്ക ബോക്സി ഡിസൈനിലാണ് ഈ ഫോൺ നമുക്ക് കൈ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ താഴെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സിം ട്രേ കാണാം. അതുപോലെ ടൈപ്പ് C ചാർജിങ് പോർട്ടുണ്ട്, സ്പീക്കർ ഗ്രില്ലുണ്ട്. സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് മൗണ്ടഡ് ആയിട്ടുള്ള പവർ ബട്ടൺ, വോളിയം റോക്കേഴ്സ്. മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഓക്സ് പോർട്ട് ഇതിൽ വരുന്നുണ്ട്. 3.5mm ജാക്ക് ഉണ്ട്, ഹെഡ്ഫോൺ ജാക്ക് ഉണ്ട്, സ്പീക്കർ ഗ്രില്ല് വീണ്ടും മുകളിലുണ്ട്. അതുപോലെ IR ബ്ലാസ്റ്റർ കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്. ലെഫ്റ്റ് സൈഡ് ബ്ലാങ്ക് ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. ഇനി പാക്കേജിൽ വേറെ എന്തൊക്കെയാണ് ബാക്കിയുള്ളതെന്ന് നോക്കാം. ഇനി നമുക്കിവിടെ കാണാം 67 വാട്ട്സിൻ്റെ ടർബോ ചാർജർ വരുന്ന വലിയൊരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചാർജർ തന്നെയാണിത്. ഇവിടെ നമുക്ക് കാണാം ടൈപ്പ് A പോർട്ടാണ്. അപ്പോൾ ടൈപ്പ് A to C ആയിരിക്കും പോർട്ട് വരുന്നത്. നമുക്കിവിടെ കാണാം 67 വാട്ട്സ് ഡിസൈൻഡ് ബൈ xiaomi എന്നുള്ള വലിയ ബ്രാൻഡിങ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ചാർജർ തന്നെയാണ്. അടുത്തതായിട്ട് ടൈപ്പ് Aയിൽ നിന്നും ടൈപ്പ് Cയിലേക്ക് പോകുന്ന USB ചാർജിങ് കേബിൾ കൂടെ ഉണ്ട്. ഈ ഫോൺ നമുക്ക് ഒട്ടും തന്നെ ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നൊന്നുമില്ല. നമുക്ക് ഒരു ബോക്സ് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ പിടിക്കാനൊക്കെ നല്ല ഹാൻഡി, നല്ല സുഖമായിട്ട് നമുക്കൊരു ഫീൽ കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് എന്തായാലും ഫോണൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഫോൺ ഓൺ ആവുന്ന സമയത്ത് നമുക്ക് MIUI 13 എന്ന ലോഗോ കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ സെറ്റപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ഫോൺ കാണാം. ഇപ്പോൾ നമ്മുടെ ഫോൺ സെറ്റപ്പ് ചെയ്തിട്ട് ഓൺ ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി സെറ്റിങ്സ് എടുത്തിട്ട് ഫോണിൽ ഏത് വേർഷനാണ് ആൻഡ്രോയിഡ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ആൻഡ്രോയിഡ് വേർഷൻ 12 ആണ് വന്നിട്ടുള്ളത്. സ്റ്റാർഡസ്റ്റ് പർപ്പിൾ, ഗ്ലേസിയർഡ് ബ്ലൂ, ഓണിക്സ് ബ്ലാക്ക് എന്നീ 3 കളറുകളിലാണ് ഈ ഫോൺ അവൈലബിൾ ആകുന്നത്. ഇനി നമുക്ക് ഈ ഫോണിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മീഡിയ ടെക്കിൻ്റെ ഡയമൻസിറ്റി 1080 5G സപ്പോർട്ട് ചെയ്യുന്ന ചിപ്സെറ്റാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. 50MP പ്രൈമറി ക്യാമറയും 8MP അൾട്രാ വൈഡ് ക്യാമറയും അതുപോലെ ഒരു മാക്രോ ക്യാമറയും കൂടെ ചേർന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് പുറകിൽ ഈ ഫോണിന് നൽകിയിട്ടുള്ളത്. സോണിയുടെ പ്രോൺ ആയിട്ടുള്ള IMX 766ൻ്റെ ഇമേജ് സെൻസറാണ് 50MP ക്യാമറയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 120 ഹെർട്സ് വരുന്ന പ്രോ അമോലെഡ് ഡിസ്പ്ലേ, അതും HDR 10+ ഡോൾബി വിഷനോട് കൂടിയാണ് ഈ ഫോണിൽ വരുന്നത്. ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് നൽകിയിട്ടുള്ള ഈ ഫോണിൽ ഡോൾബി അറ്റ്മോസും അതുപോലെ ഹൈ റെസൊല്യൂഷൻ ഓഡിയോയും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ലൗഡറായിട്ട് തന്നെ നമുക്ക് എല്ലാ ഓഡിയോയും കേൾക്കാൻ കഴിയും. വെറും 7.98 മില്ലിമീറ്റർ തിക്നെസ് വരുന്നത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഫോൺ ഹോൾഡ് ചെയ്യാം. 67 വാട്ട്സിൻ്റെ ടർബോ ചാർജർ ഉള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാൻ കഴിയുന്നുണ്ട്. 5000 mAhൻ്റെ ബാറ്ററി വരുന്നത് കൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ നോർമൽ യൂസേജിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇനി ഈ ഫോണിൽ നിന്നെടുത്ത സാമ്പിൾ പിക്ചറുകളും വീഡിയോകളും ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയതിന് ശേഷം ക്യാമറയുടെ ക്വാളിറ്റി നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്തായാലും ഈ പർച്ചേസിൽ ഞാൻ എന്തായാലും ഹാപ്പിയാണ്. വളരെ നല്ല റിസൾട്ടും ഔട്ട്പുട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഡിസ്പ്ലേയുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ഷാർപ്പായിട്ടുള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഫോണിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. അതുപോലെ ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യമാണെങ്കിലും വളരെ നല്ല ഒരു ഡീസൻറ്റ് ബാക്കപ്പ് തന്നെ ഈ ഫോണിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.